പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. സുമേഷ് പഴഞ്ഞികാരനാണ്. ആദ്യം തന്നെ സ്ഥലം ഞാൻ പറയാം. ചാവക്കാട് ദ്വാരക ബീച്ചിൻ്റെ അടുത്തോട്ട് പോകുന്ന ഒരു സ്ഥലമാണിത്. കുറച്ചും കൂടി ദൂരം കഴിഞ്ഞാൽ ദ്വാരക ബീച്ച് എത്തി. വിനായക ചതുർത്ഥി ദിനത്തോട് അനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയുടെ ഭാഗങ്ങളുടെ അവസാന ഘട്ടങ്ങളാണ് ഈ നടക്കുന്നത്. ഈ വിനായക ചതുർത്ഥി ദിനത്തിൻ്റെ അന്ന് എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് വാക്ക് ഇതിലൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തിരഞ്ഞെടുത്തത്. അതിലൂടെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ അല്ലെങ്കിൽ കൂട്ടുകാരോ അച്ഛനോ അമ്മയോ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ദിനത്തിൽ ആഘോഷത്തിൽ പങ്കെടുത്തവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റി എന്ന് വരില്ല. അപ്പോൾ ആ സന്ദർഭത്തിൽ എന്നാലാവുന്ന ഒരു പരിപാടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണണ കണ്ടോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എന്താണെന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞ് തുടങ്ങാൻ പോവുകയാണ്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. പല കുട്ടികൾക്കും ഈ വരുന്ന തലമുറയിലുള്ള പല കുട്ടികൾക്കും പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഗണപതി ഭഗവാനോ കൃഷ്ണ ഭഗവാനോ ശിവഭഗവാനോ അങ്ങനെയുള്ള ദേവന്മാരുടെയും ദേവിമാരുടെയും എന്താണ് കഥകൾ, അവരാരെല്ലാമായിരുന്നു, എന്തെല്ലാമായിരുന്നു, എന്താണ് നമ്മളവരെ ആരാധിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്നുള്ള ഒരു കാര്യങ്ങളും അറിയില്ല. ഇപ്പോൾ സ്ഥായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്നത് ശിവഭഗവാനെ കാണുന്നുണ്ട്, ഗണപതി ഭഗവാനെ കാണുന്നുണ്ട്, ഗുരുവായൂരപ്പനെ കാണുന്നുണ്ട്, അവരും വരുന്നു തൊഴുന്നു. പക്ഷേ അതെന്താണ് സംഭവം എന്നുള്ള കാര്യം പുതുതലമുറകൾക്ക് അറിയില്ല. എല്ലാ കുട്ടികൾക്കും അറിയില്ല എന്നല്ലാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഒരു വിഭാഗം ആളുകൾക്ക് അറിയില്ല. അത് നിങ്ങൾ അറിയുമെന്ന് സമർത്ഥിക്കാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതിന് പ്രധാന കാരണങ്ങളുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ കാര്യം ആദ്യം പറയാം. അതായത് ചെറുപ്പത്തിലൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതുപോലെ തന്നെ ജയ് ഹനുമാൻ എന്നുള്ള ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു DD വിഷനിലൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ സമയത്ത് അതുണ്ട്, ആരും അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല. പ്രധാനമായിട്ടും പല ചാനലുകളിലും വരുന്നുണ്ട്, പക്ഷെ പ്രധാനമായിട്ടും അതിലൊരു ശ്രദ്ധകൾ കൊടുക്കുന്നില്ല എന്നൊരു വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ അതിൽ പറയുന്നത്. നിങ്ങൾ തിരസ്കരിക്കരുത്. കാരണം നിങ്ങളിത് തിരസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ക്രിസ്ത്യാനികൾക്ക് സൺഡേ സ്കൂളുണ്ട്. അതായത് അവരുടെ മതത്തിൻ്റേതായ സംസ്കാരത്തിൻ്റേതായ എല്ലാവിധ പഠനങ്ങളും അവർ ചെറുപ്പം മുതലേ ഒരു 10th class വരെ അല്ലെങ്കിൽ ഒരു നിശ്ചിത സ്റ്റാൻഡേർഡ് വരെ വേദപുസ്തകത്തെ അല്ലെങ്കിൽ ബൈബിളിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള സംവിധാനം അവർക്കുണ്ട്. മുസ്ലിം മതത്തിലാണെങ്കിലും അതുപോലെ തന്നെ മദ്രസകളും കാര്യങ്ങളും എല്ലാം ശക്തമായ രീതിയിൽ തന്നെ ഉണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള മതത്തെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പരിജ്ഞാനം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് മതങ്ങൾക്കും പ്രധാനമായിട്ടും കേരളത്തിലുള്ള ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് മതങ്ങളിലെ രണ്ട് മതങ്ങൾക്കും അവർക്ക് അവരുടേതായിട്ടുള്ള മതങ്ങളിലെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കാനുള്ള ഒരവസ്ഥ ഉണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് മതം, എന്താണ് അവരുടെ സംസ്കാരം എന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരു ക്രിസ്ത്യൻ മതത്തിലും ഒരു മുസ്ലിം മതത്തിലും ബേസിക്കലായിട്ടുള്ള അവരുടെ ആചാരങ്ങളും പിന്നെ അതുപോലെ തന്നെ അവരുടെ മതഗ്രന്ഥങ്ങളിലും ഒരിക്കലും ഒരു ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യനും തങ്ങളിൽ തങ്ങളിൽ വെട്ടാൻ അനോ കൊല്ലാനോ അല്ലെങ്കിൽ വഴക്കു പറയാനോ ഒരിക്കലും പറയണില്ല. അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തുടങ്ങട്ടെ. അല്ലെങ്കിൽ പകുതി ആളുകൾ ഇതിനെ ഈ വീഡിയോ തന്നെ പകുതി കട്ട് ചെയ്തിട്ട് ഞാനങ്ങനെ പറഞ്ഞു ഞാനിങ്ങനെ പറഞ്ഞു ഉണ്ടാവുന്ന ഒരുപാട് വെർഷൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട. ഇത് കൃത്യമായ നിലപാടോട് കൂടി തന്നെയാണ് പറയണത്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളും അവരുടെ മതത്തിനെ സ്നേഹിക്കാനും അവരുടെ സംസ്കാരങ്ങൾ മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. എന്തുകൊണ്ട് ഹിന്ദു അല്ലെങ്കിൽ പറയണ ഒരു മതം അല്ലെങ്കിൽ ഒരു സംസ്കാരം എന്തും ആയിക്കോട്ടെ, ഈ കൃഷ്ണനി, രാധേനി, ശിവഭഗവാനി പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മാവ് ഇവരുടെയൊക്കെ കഥകൾ പുതിയ ജനറേഷൻ എന്തുകൊണ്ട് അറിയണില്ല, എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല, അതിനുള്ള മാർഗം എന്തൊക്കെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, അത് എന്തുകൊണ്ടാണ് ഞാൻ അത് ഇങ്ങനെ ഇപ്പോൾ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാരണമായ ഒരു സംഭവം ഈ വിനായക ചതുർത്ഥി ദിനത്തിൻ്റെ അന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി. അത് വളരെ വേദനാജനകമായി. അന്ന് തന്നെ ഞാൻ വിചാരിച്ചതാണ് എൻ്റേതായിട്ടുള്ള അന്നുണ്ടായ അനുഭവം
ഞാനിതിൽ പങ്കുവയ്ക്കും, എനിക്കതിനുള്ളൊരു പ്ലാറ്റ്ഫോമുണ്ട്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാനത് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ തിരിച്ച് ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പ്രായം, അവിടെ ഉണ്ടായിരുന്ന ഒരു ആൾക്കൂട്ടം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും ഞാൻ പറഞ്ഞ വാക്കുകൾ പലതും പലതായി തരംതിരിക്കാനും, അല്ലെങ്കിൽ പിന്നീട് ആ സുഹൃത്തിൻ്റെയായിട്ടുള്ള ഞാൻ എന്തെങ്കിലും കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സുഹൃത്ത് ബന്ധം അവിടെ തന്നെ അവസാനിക്കാനുള്ള സാധ്യതകൾ കൂടുതലുള്ള കാരണം ഞാൻ അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാമല്ലോ, അതിനുള്ള പ്ലാറ്റ്ഫോം അനുഭവങ്ങൾ കൃത്യമായിട്ട് പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കുണ്ടായ അനുഭവം ഞാൻ തുറന്നു പറയാനായിട്ട് മുമ്പ് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. കാരണം ക്രിസ്ത്യൻ മതത്തിലും മുസ്ലിം മതത്തിലും അവരുടേതായിട്ടുള്ള മതങ്ങളുടെ നല്ല വശങ്ങളും എല്ലാം പഠിപ്പിക്കുന്നതിൻ്റെ അപ്പം തന്നെ ഈ കൃത്യമായിട്ടുള്ള അറിവ് ഹിന്ദു അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ സംസ്കാരം എന്തും ആയിക്കോട്ടെ, അതിനെ പറ്റിയിട്ട് കൃഷ്ണനും രാധേനെയും നമ്മുടേതായിട്ടുള്ള ഉറ്റിട്ട് എത്രയോ കൂടി ദൈവങ്ങൾ തന്നെ നമുക്കുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള അല്പ അറിവെങ്കിലും ഉണ്ടാകാൻ വേണ്ടിയിട്ട് എൻ്റെ ചെറിയൊരു അഭിപ്രായം, ഈ ഒരു അഭിപ്രായം എത്ര കണ്ട് വിലയിരുത്താനാകുമെന്ന് എനിക്കറിയില്ല. കാരണം ചിലപ്പോൾ അതൊരു ബാഡാവാം, അല്ലെങ്കിൽ ഒരു ചീത്തയാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാവാം. പക്ഷെ എന്നാലും നല്ല ഒരു അമ്പലങ്ങളിൽ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം ഒരു നിശ്ചിത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത ഇടപെട്ടുള്ള ദിവസങ്ങളിൽ ചൊവ്വ, വെള്ളി, ഞായർ വരണ കുട്ടികൾ വരട്ടെ, ഈ നമ്പൂതിരിമാരെയോ അല്ലെങ്കിൽ അവിടെ ജോലിക്കുള്ള വേദജ്ഞാന പഠനമുള്ള ഒരു വ്യക്തികളെ അവിടെ ഇരുത്തി അവർക്ക് വേണ്ട ഒരു കുട്ടികൾക്ക് വേണ്ട ബേസിക്കലി ഇതിൻ്റെ അറിവും കാര്യങ്ങളൊക്കെ പകർന്നു കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാവണം എന്നാണ് ആഗ്രഹം. ഏത് കാലത്തുണ്ടാവും, ഗവൺമെൻറ് അതിന് മുൻകൈ എടുക്കുമോ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരമോ അല്ലെങ്കിൽ മതമോ അതിന് മുൻകൈ എടുക്കുമോ. കാരണം തമ്മിൽ തമ്മിലുള്ള ശത്രുതകളും വൈരാഗ്യങ്ങളും മറക്കും. കാരണം നിങ്ങൾക്ക് ഈ പറഞ്ഞ കഥ, ഞാൻ പറഞ്ഞ ഈ പറയാൻ പോകുന്ന കഥ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ ഇരുന്നതിൻ്റെ കാരണം എന്നുള്ള ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ കഥയിലേക്ക് വരികയാണ്, എന്താണ് അതിൻ്റെ കാരണം ഉണ്ടായിരുന്നത്. വിനായക ചതുർത്ഥി ദിനത്തിൻ്റെ അന്ന് ഉദ്ദേശം ഒരു 3 മണിയോട് കൂടിയിട്ട് ഞാൻ, എൻ്റെ സ്ഥലം പഴഞ്ഞിയാണ്, ഞാൻ പഴഞ്ഞിയിലെ ഒരു ഏരിയയിൽ കൃത്യമായിട്ട് പകൽ സമയം 3 മണിയോട് കൂടിയിട്ട് ഒരു ചായ കുടിക്കാൻ പോണ പതിവുണ്ട്. അപ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ ജാതിയോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമോ പറയുന്നില്ല. ഈ കഥ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ജാതിയും രാഷ്ട്രീയവും മനസ്സിലാവും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുകയാണ് ഏറ്റവും ഉത്തമം. നമ്മൾ വ്യക്തിഗത ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്ന കാര്യമല്ല, പേരുകൾ പറയില്ല, അനുഭവങ്ങൾ ഇതിലൂടെ പങ്കുവയ്ക്കുക എന്ന് മാത്രം. അപ്പോൾ ഒരു ചേട്ടൻ അവിടെ വന്നു, ആളുടെ വീട് അരുവായി എന്ന് പറഞ്ഞ ദേശത്താണ്, ബൈക്കിൻ്റെ മുകളിൽ വന്നു. അപ്പോൾ ഈ അരുവായി എന്ന് പറഞ്ഞ തൊട്ടടുത്ത ദേശം തന്നെയാണ് പോർക്കുളം എന്ന് പറഞ്ഞൊരു ദേശം. ഞാൻ അവിടെ നിന്നൊക്കെ വിട്ടിട്ട് പഴഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന നേരത്ത് ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതേ ഗണേശോത്സവത്തിന് പണ്ട് 200 something ആൾക്കാർ പോയിരുന്നതാണ് ട്രാവലറിലൊക്കെ ആയിട്ട്, ഇപ്പോൾ വെറും 17 ആളേനെ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഞാൻ പല തിരക്കുകളിലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഒരു പരിപാടിക്കും രാവിലെ മുതൽ പോകാൻ പറ്റാത്ത ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം പ്രശ്നത്തിലായിരുന്നു. വൈകുന്നേരം എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മാമൻ്റെ ഒരു മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ ഞാൻ ഇത് കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചേട്ടോ, അങ്ങനെ ഒരിക്കലും പറയല്ലേ, കാരണം അത് നിങ്ങൾ കണ്ട സമയത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആവുക. അല്ല, അതെന്തീ അങ്ങനെ പറഞ്ഞേ, നിങ്ങൾ മിത്ത് എന്നുള്ള ഒരു വാക്ക് രാഷ്ട്രീയ നേതാവ് പറഞ്ഞപ്പോൾ അതിന് ഉണ്ടായ ഒരു ഫലമാണ് ഇപ്പോൾ 200 something എന്ന് 17 ആൾ പോയി ആയതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് വളരെ വിഷമമായി. അപ്പോൾ തന്നെ ഒരു വേറൊരു ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, അതേ നിങ്ങൾക്കൊന്നും തലയ്ക്ക് സുഖമില്ല, ഒരു ഗണപതി ഭഗവാനെ ഉണ്ടാക്കുക എന്നിട്ട് കടലിലൊഴുക്കി കളയുക, എന്തൊരു അസംബന്ധമാണ് ഈ ചെയ്യണത്, ഇതൊക്കെ ചെയ്യാൻ പാടും, ആരെങ്കിലും ചെയ്യണ ഒരു കാര്യമാണോ നിങ്ങൾ ചെയ്യണത്, വെറുതെ കുറേ ആൾക്കാരെയും വിളിച്ചിട്ട് കുറേ പാട്ടും പാടി പോയി കുറേ സമയം വേസ്റ്റാക്കി അവിടെ പോയി കടലിലൊഴുക്കുക, ഇതാണോ നിങ്ങൾ ചെയ്യണ കാര്യം, ഇതിലാണോ നിങ്ങൾ പുണ്യകർമ്മം കണ്ടെത്തുന്നത്. നിങ്ങളുടെ പ്രധാനമന്ത്രി അല്ലേ ആദ്യം തന്നെ പറഞ്ഞത് ഇത് പ്ലാസ്റ്റിക് സർജറിയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് പ്രധാനമന്ത്രി പറഞ്ഞതോ ഷംസീർ എന്ന് പറഞ്ഞ സ്പീക്കർ പറഞ്ഞതോ അല്ല അവിടെ പ്രധാന വിഷയം. കാരണം ഞാൻ ഈ ഷംസീർ എന്ന് പറഞ്ഞ സ്പീക്കറിന് പ്രധാനമന്ത്രി മോദിനി ഇതുപോലെ പറയാൻ കാരണം ഈ വാക്കുകൾ കാലങ്ങളിൽ ഇടം പിടിക്കണം, ഈ സംഭവം ഒരിക്കലും മറക്കരുത്. ഇതെന്ന് പറഞ്ഞെങ്കിൽ ഒരു സംസ്കാരത്തെ അല്ലെങ്കിൽ ഒരു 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 കാഴ്ചപ്പാടിനെ ഇകഴ്ത്തി കാണിക്കുക,
അല്ലെ നിങ്ങൾ ചെയ്യണതൊക്കെ ശുദ്ധ തെറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായ ശ്രീകൃഷ്ണ ജയന്തി കുറേ കുട്ടികളെ വെയിലത്തും കാര്യങ്ങളിലൊക്കെ എന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. ബേസിക്കലായിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, അവർ ജനിച്ചു വളരുമ്പോൾ തന്നെ ഇതിനെ പറ്റിയിട്ട് രാമൻ ആരോ കൃഷ്ണൻ ആരാണോ എന്ന് മനസ്സിലാക്കാൻ അവരുടെ അച്ഛനോ അമ്മയോ അവരെന്നെ അതായത് പറഞ്ഞയച്ചില്ല, അല്ലെങ്കിൽ അവർ പഠിക്കാൻ ശ്രമിച്ചില്ല. ഇതുപോലെ വിമർശനവും കാര്യങ്ങളും മാത്രമായിട്ട് നടന്നു. എന്തായാലും സ്വന്തം സംസ്കാരത്തിനെയും ആചാരങ്ങളെയും അവരവരുടെ ദൈവത്തിനെയും തള്ളി പറഞ്ഞ ഈ കൂട്ടരെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലോ ആരാവും എന്നുള്ള കാര്യം. എന്തെന്നെങ്കിലും സകല തിരക്കുകളും മാറ്റിവെച്ച്, കാരണം എന്താണ് വിത്താണോ സത്യമാണോ ഇദ്ദേഹം പറഞ്ഞ 217 നിന്ന് 17 തിരിഞ്ഞതാണോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഉടനെ തന്നെ കല്യാണത്തിന് പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കൃത്യമായി നേരെ വണ്ടി ചാവക്കാട് ദ്വാരക ബീച്ചിലേക്ക് പോയി. ദ്വാരക ബീച്ചിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാവക്കാട് നിന്ന് തന്നെ ഞാൻ കല്യാണത്തും കഴിഞ്ഞിട്ട് വളരെ ലേറ്റായിട്ടാണ് പോയത്. ചാവക്കാട് നിന്ന് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള തിരക്കുകളും പോലീസിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭയങ്കരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. എങ്ങും ഗണപതി ബപ്പ മോറിയ, ഗണപതി ബപ്പ മോറിയ എന്നുള്ള ഊർജ്ജസ്വലമായിട്ടുള്ള സൗണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അമ്മമാരും കുട്ടികളുമാണ് ആടിപ്പാടിയിട്ട്. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ നോക്കി എത്ര അമ്മമാരാണ് എത്ര കുട്ടികളാണ് ഇത് കാണാനായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായ കാര്യം, നിങ്ങളൊരു ഭാഗത്ത് നിങ്ങളുടെ ഇകഴ്ത്തുക, കാരണം നിങ്ങൾ ഇകഴ്ത്തുക ഈ ഒരു സംസ്കാരത്തെ മാത്രമല്ല മറ്റ് സംസ്കാരങ്ങളിലും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ, അതിനെപ്പറ്റി ഒരു വാക്ക് പോലും സംസാരിക്കില്ല. കുഴപ്പമില്ല, ഈ പറഞ്ഞ വാക്ക് വർഗീയതയാണെങ്കിൽ അങ്ങനെ എടുത്ത് കൂട്ടിക്കോ. കാരണം ഞാൻ പള്ളിയിലായാലും മുസ്ലിം പള്ളിയിലായാലും ക്രിസ്ത്യൻ പള്ളിയിലായാലും ഞാൻ എല്ലായിടത്തും ഒരുപോലെ പോണതാണ്. അതുപോലെ തന്നെ എൻ്റെ സ്വന്തം മതത്തെ നല്ല രീതിയിൽ അവിടെ പോയിട്ട് എൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ പരമാവധി ഞാൻ കഴിക്കാനും അതുപോലെ തന്നെ പൂജാ കാര്യങ്ങൾ കഴിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ സംസ്കാരത്തെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ മൂല്യത്തോടുകൂടി കാണാൻ ശ്രമിക്കുകയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇതും പറഞ്ഞാൽ നിങ്ങളുടെ ഇതുപോലത്തെ വാക്ക് കേട്ടിട്ട് എൻ്റെ പോലെ പല അനവധി ആളുകളും പല തിരക്കുകളും മാറ്റിവെച്ച് ഇതുപോലത്തെ പരിപാടി നമ്മുടേതായിട്ടുള്ള പരിപാടി കാണാൻ ആഗ്രഹിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിലൊരാളാണ് ഞാനും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഇകഴ്ത്തലുകളും തള്ളിപ്പറയലുകളും തുടർന്നു കൊണ്ടിരിക്കുക. നമ്മൾ ഇങ്ങനെയാണ്. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് കൂടുതലൊന്നും നിങ്ങളോട് പറയാനില്ല. ഇനി ഇത്രമാത്രം പറയാനുള്ളൂ, ഞാൻ വീണ്ടും പറയുന്നു, അവനവൻ്റെ മതത്തെ തള്ളി പറയാണ്ടിരിക്കുക, മറ്റുള്ള മതങ്ങളെ ഇകഴ്ത്തി പറയാണ്ടിരിക്കുക, അതുപോലെ എല്ലാവരുമേ സമന്മാരായിട്ട് കാണും. തെറ്റ് ചെയ്യണ്ടെങ്കിൽ അവർക്കെതിരെ വിരൽ ചൂണ്ടാനുള്ള ആർജവം കാണിക്കുക, ഇത്രമാത്രമേയുള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ എല്ലാവരും നല്ലവന്മാരാന്ന് ഞാൻ പറയണില്ല. എന്തായാലും വളരെയധികം സന്തോഷം ഈ ഒരു കാഴ്ച കാണാൻ എന്നെ പ്രേരിപ്പിച്ച ആ ചേട്ടന് എൻ്റെ വ്യക്തിപരമായ അഭിനന്ദനങ്ങൾ. കൂടെ ഈ ഒരു കാഴ്ച കണ്ടില്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതം ധന്യമായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലെത്തിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങളെ കൂട്ടുകാരോ നാട്ടുകാരോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരോ നിങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിച്ചാൽ എനിക്ക് ഉപകാരമാവും നിങ്ങൾക്ക് ഉപകാരമാവും. ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പരസ്യ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ നിർത്തി